Hare Krishna. Hare Krishna Mataji. Hare Krishna. Hare Krishna Mataji. Hare Krishna. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Jnanatimidandasya Jnananjanashalakaya Chakshurunmilitam Yena Tasmai Shri Gurave Namaha. Namo Vishnupadaya Krishna Preshtaya Bhutale Srimate Bhaktivedanta Swamini Namine. Namaste Saraswate Deve Gauravani Pracharine Vishesha Shunyavadi Jaya Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara Srivasadi Gaurabhaktavranda. Hare Krishna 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 Hare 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 Rama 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 Hare Hare. Hare Krishna. Adyam Gita Mataji വായിക്കണ്ട presentation. വായിക്കാം മാതാജി. ആത്മാവും ദേഹാന്തരപ്രാപ്തി. ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ഹേ കൃഷ്ണകർണ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മെഡിക്കേഷൻ ഉള്ളത് കൊണ്ട് മാതാജിയോട് ഞാൻ വീഡിയോ ഓൺ ചെയ്യേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ മറ്റുള്ളവരെല്ലാവരും ഇന്ന് ഓൺ ചെയ്യണം കേട്ടോ. ഹരേ കൃഷ്ണ. വായിക്കും മാതാജി. ഹരേ കൃഷ്ണ. ഞാൻ ആദ്യം തന്നെ ഇങ്ങനെ ഒരു അവസരം തന്നതിന് അമ്മണി മാതാജിയുടെ പാദങ്ങളിൽ ആദ്യം നമസ്കരിക്കുന്നു. കൃഷ്ണ അങ്ങനെയൊന്നും പറയരുത് മാതാജി. ഇത് കേൾക്കാനിരിക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും എന്റെ വിനീത നമസ്കാരം. അപ്പൊ എന്റെ വിഷയം ആത്മാവും ദേഹാന്തര പ്രാപ്തിയും. അധ്യായം 2 11 മുതൽ 29 വരെയുള്ള ശ്ലോകങ്ങൾ. ഉറ്റമിത്രങ്ങളായ ഋഷികേശനും ഗുഡാകേശനും തമ്മിലുള്ള സംഭാഷണത്തിന്റെ തുടർച്ചയാണ് 11 മുതൽ 29 വരെയുള്ള ശ്ലോകങ്ങൾ. സ്വയമേവ ശിഷ്യനായ അർജുനൻ ഭഗവാനെ ഗുരുവായി സ്വീകരിച്ചപ്പോൾ ഭഗവാൻ ആചാര്യന്റെ ഗാംഭീര്യത്തോടെ യഥാവിധി സംസാരിക്കുന്നു. ഒരു കാര്യം ഇവിടെ വ്യക്തമാകുന്നു. നാം ഏതു രൂപത്തിലാണോ ഭഗവാനെ ആശ്രയിക്കുന്നത് അതേ രീതിയിൽ തന്നെ ഭഗവാനും പ്രതികരിക്കുന്നു. പദാർത്ഥം, ജീവൻ, പരമാത്മാവ് ഇവയെക്കുറിച്ച് വ്യക്തമായ ജ്ഞാനം നേടിയാൽ ഭൗതിക സുഖങ്ങൾ വ്യസനിക്കാനുള്ളതല്ല എന്ന് മനസ്സിലാക്കാം. ശരീരം ഇന്നല്ലെങ്കിൽ നാളെ മണ്ണടിയും. ആത്മാവ് ശാശ്വതനാണ്. ശരീരത്തിനല്ല ആത്മാവിനാണ് പ്രാധാന്യം. ഇവിടെ ഒന്നും ഇല്ലാതിരുന്ന ഒരു കാലം ഉണ്ടായിട്ടേയില്ല. അർജുനൻ, രാജാക്കന്മാർ, ഭഗവാൻ എല്ലാം ഉണ്ടായിരുന്നു. ഒരിക്കലും ഇല്ലാതാവുകയുമില്ല. പ്രഭുപാദ ഭാവാർത്ഥത്തിൽ കഠോപനിഷത്തിലും ശ്വേതാശ്വതരോപനിഷത്തിലും പറയുന്ന കാര്യങ്ങൾ ഇവിടെ നമ്മൾക്ക് വേണ്ടി വ്യാഖ്യാനിച്ചു തരുന്നുണ്ട്. സർവേശ്വരനായ കൃഷ്ണൻ എണ്ണമറ്റ ജീവാത്മാക്കളെ അവരവരുടെ കർമ്മങ്ങൾക്കും അവ ഉളവാക്കുന്ന പ്രതികരണങ്ങൾക്കും അനുയോജ്യമായ വ്യത്യസ്ത പരിസ്ഥിതികളിൽ പുലർത്തിപ്പോരുന്നു എന്ന്. അർജുനനും യുദ്ധരംഗത്തുള്ള മറ്റനേകം രാജാക്കന്മാരും ശാശ്വതമായ ജീവവ്യക്തികളാണെന്നും അസംഖ്യം ജീവാത്മാക്കളെ അവരുടെ ബന്ധാവസ്ഥയിലും മുക്താവസ്ഥയിലും ഭഗവാൻ സംരക്ഷിച്ചു പോരുന്നു എന്നും ഭഗവാൻ സ്പഷ്ടമായി ഇവിടെ പറയുന്നു. വ്യക്തിത്വം ശാശ്വതമായി നിലനിൽക്കുന്നു. അവ്യക്തഗത ബ്രഹ്മത്തിനും ഉപരിയാണ് ഭഗവാൻ എന്ന ഭഗവത്ഗീതയിൽ ഊന്നി പറയുന്നുണ്ട്. ശരീരസ്ഥനായ ആത്മാവ് ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും പിന്നെ വാർദ്ധക്യത്തിലേക്കും കടക്കുന്നു. അതുപോലെ മരണശേഷം മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. സമചിത്തനായ ഒരാൾക്ക് ഇതില് സംഭ്രമം ഉണ്ടാവേണ്ട യാതൊരു ആവശ്യവും ഇല്ല. നിമിഷം തോറും നമ്മുടെ ശരീരം രൂപാന്തരപ്പെട്ടുകൊണ്ടേയിരിക്കും. ആത്മാവിനാണെങ്കിൽ ഒരു മാറ്റവും ഉണ്ടാവുകയില്ല. മരണശേഷം ആത്മാവ് ഭൗതികമോ ആത്മീയമോ ആയ മറ്റേതെങ്കിലും ഒരു ശരീരം എടുക്കുന്നു. നമ്മുടെ കർമ്മങ്ങൾക്കനുസരിച്ച്, ആ ജന്മത്തിലെ കർമ്മങ്ങൾക്കനുസരിച്ച് ശരീരം നമുക്ക് ഭഗവാനാണ് തരുന്നത്. ജീവാത്മാവ്, പരമാത്മാവ്, ഭൗതിക പ്രകൃതി, ആത്മീയ പ്രകൃതി ഇവയെക്കുറിച്ച് നമുക്ക് അറിവുണ്ടായാലേ ഈ പരിണാമത്തെക്കുറിച്ച് വിഷമിക്കേണ്ട ഒരു കാര്യവും ഇല്ല. അനേകം ജന്മങ്ങൾ കഴിഞ്ഞിട്ട് കിട്ടുന്ന ഒരു ജന്മമാണ് മനുഷ്യജന്മം. ഈ ജന്മത്തില് നമ്മൾ നമ്മുടെ കർത്തവ്യം നിർവഹിക്കണം. കർത്തവ്യം അല്ലെങ്കിൽ നമ്മുടെ കടമ എന്ന് പറയുന്നത് നമ്മൾക്ക് നമ്മുടെ വർണ്ണാശ്രമങ്ങൾക്ക് അനുസരിച്ചുള്ള കടമയുണ്ട്, നമ്മുടെ വർണ്ണങ്ങൾക്ക് അനുസരിച്ചുള്ള കടമയുണ്ട്. അത് എല്ലാം നമ്മൾ കർമ്മഫലം കൂടാതെ കർമ്മം നമ്മൾ ചെയ്യണം. കർമ്മഫലം ആഗ്രഹിക്കാതെ എല്ലാം ഭഗവാന് സമർപ്പിച്ച് ചെയ്തു കഴിഞ്ഞാല് മനുഷ്യജന്മത്തിലുള്ള എല്ലാ ദുഃഖങ്ങളും നമ്മൾക്ക്
മാറാനായിട്ട് സാധിക്കും. ഇനി ഈ കടമകൾ ചെയ്യുന്ന സമയത്ത് നമ്മൾക്ക് എന്തെങ്കിലും സുഖ ദുഃഖങ്ങൾ, നമുക്ക് ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടാവും. ആ സുഖ ദുഃഖങ്ങൾ സഹിക്കാൻ നമ്മൾ പഠിക്കണം. നമ്മുടെ കർമ്മഫലം ഭഗവാനിൽ അർപ്പിച്ച് ചെയ്യുന്നത് നമ്മുടെ കടമയാണ്. സുഖദുഃഖങ്ങളെ നമുക്ക് ഒരുപോലെ സഹിക്കാൻ സാധിച്ചാല് ആത്മസാക്ഷാത്കാരം കൈവരിക്കണമെന്ന് നിശ്ചയദാർഢ്യം ഉണ്ടെങ്കിൽ നമ്മള് മുക്തിക്ക് അർഹനാണ് നമ്മൾ. അതിന് ഉദാഹരണമായിട്ട് വർണ്ണാശ്രമ വ്യവസ്ഥയിലെ 4ാമത്തെ സന്യാസം വളരെ ക്ലേശഭരിതമാണ്. നമ്മളുടെ ഗുരു ചൈതന്യ മഹാപ്രഭു 24ാം വയസ്സിലാണ് സന്യാസം സ്വീകരിച്ചത്. വൃദ്ധയായ മാതാവിനും ഇളം പ്രായത്തിലുള്ള പത്നിക്കും അദ്ദേഹം അല്ലാതെ വേറൊരു ആശ്രയം ഉണ്ടായിരുന്നില്ല. എന്നിട്ടും ഉത്കൃഷ്ടമായൊരു ലക്ഷ്യം മുൻനിർത്തി സന്യാസം കൈക്കൊണ്ടു. അപ്പൊ ബുദ്ധിമുട്ടുള്ളതാണെങ്കിലും ഭൗതിക ബന്ധങ്ങളിൽ നിന്ന് മുക്തി നേടിയാൽ മാത്രമേ നമുക്ക് ആത്മസാക്ഷാത്കാരം നേടാൻ കഴിയൂ. ഭൗതിക ശരീരത്തിന് നിലനിൽപ്പില്ല, സനാതനമായ ഒന്നിന് നാശവുമില്ല. അപ്പൊ ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾക്ക് ദേഹം നശിക്കുന്നതിനെ കുറിച്ച് വ്യസനിക്കേണ്ട കാര്യമില്ല. നമ്മളുടെ ആത്മാവിന് ഒരു നാശവും സംഭവിക്കില്ല. ആത്മാവ് വേറൊരു ശരീരം, ഈ ശരീരം ഇപ്പൊ നമ്മളുടെ ഭൗതിക ശരീരം ജീർണിച്ച് ഉപയോഗശൂന്യമായതുകൊണ്ട് പുതിയ ഒരു ശരീരം സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് അതിലൊരിക്കലും ദുഃഖിക്കേണ്ട ആവശ്യമില്ല. ഭഗവത്ഗീതയിലെ പരമപുരുഷനും തദംശങ്ങളായ ജീവാത്മാക്കൾക്കും തമ്മിലുള്ള വ്യത്യാസം എന്ത് എന്ന ബോധം ഉദിച്ചാൽ തന്നെ നമ്മുടെ അജ്ഞത നശിക്കുമെന്ന് ഗീതയിൽ പറയുന്നുണ്ട്. അപ്പൊ അജ്ഞാനത്തിന്റെ സ്വാധീന വലയത്തിലായിരിക്കുമ്പോൾ നമ്മൾക്ക് ഒന്നും മനസ്സിലാവില്ല. ഗുരു ശിഷ്യ ബന്ധോ യജമാനൻ സേവകൻ ബന്ധോ ഒന്നും നമുക്കറിയാൻ സാധ്യമല്ല. അപ്പൊ ഈ ജീവാത്മാവിന് ഒരിക്കലും നാശമില്ല. അനശ്വരനായ ആത്മാവിനെ ആർക്കും നശിപ്പിക്കാനും സാധ്യമല്ല എന്നുള്ള ബോധം നമ്മൾക്ക് ഒരു ഗുരുവിന്റെ കാരുണ്യം കൊണ്ട് ഭഗവത്ഗീത നന്നായി മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് നേടാനായിട്ട് സാധിക്കും. ഓരോ ശരീരവും ജീവാത്മാവിന്റെ മൂർത്തീഭാവമാണ്. ഒരു മൂടിനാരിന്റെ അറ്റത്തിന്റെ 10,000-ഓളം ഒരംശം മാത്രമേ ഒരു ജീവാത്മാവിന് വലിപ്പമുള്ളൂ. ഇതും നമുക്ക് പ്രഭു വ്യക്താക്കി തരുന്നുണ്ട്. ശ്വേതാചതുരോപനിഷത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. നമുക്ക് ഇതൊന്നും ഒരു പരിചയമില്ല ഈ ഉപനിഷത്തുകളൊന്നും. അപ്പൊ അതിന്റെയൊക്കെ ഒരു വെളിച്ചം നമ്മൾക്ക് പ്രഭുദേവ തരികയാണ്. അനേകം ജീവാത്മാക്കൾ ഉണ്ട് ഭൂമിയിൽ. ഇതെല്ലാം ആത്മീയ കണമാണ്. ഇതാണ് ജീവന്റെ അടിസ്ഥാനം. ഇനി ഈ ആത്മാവ് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ, ആത്മാവ് പരമാത്മാവിന്റെ കൂടെ നമ്മുടെ ഹൃദയത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അവിടെ നിന്നാണ് നമുക്ക് ശരീരത്തിന് വേണ്ട എല്ലാ ഊർജവും ലഭിക്കുന്നത്. ആത്മാവ് പരമാത്മാവിന്റെ ഒപ്പം എന്ന് പറഞ്ഞാൽ എന്താണ് ആത്മാവും പരമാത്മാവും തമ്മിലുള്ള വ്യത്യാസം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പരമാത്മാവ് വിഭുവാണ്. പരമാത്മാവ് സർവശക്തനാണ്. പരമാത്മാവിന്റെ തണലിൽ മാത്രമേ ജീവാത്മാവിന് ജീവിക്കാനായിട്ട് സാധിക്കുള്ളൂ. ജീവാത്മാവിന് എല്ലാ സ്വാതന്ത്ര്യവും ഒരു സ്നേഹിതൻ നമ്മുടെ ആഗ്രഹങ്ങള് സാധിച്ചു തരുന്നത് പോലെ പരമാത്മാവ് എപ്പോഴും ജീവാത്മാവിന്റെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു കൊടുക്കും. പക്ഷെ സാധിച്ചു കൊടുക്കണമെങ്കിൽ നമ്മൾക്ക് അതിനുള്ളൊരു അർഹതയും കൂടി ഉണ്ടായിരിക്കണം. കൃഷ്ണൻ എണ്ണമറ്റ ജീവാത്മാക്കളെ അവരുടെ കർമ്മങ്ങൾക്കും അവ ഉളവാക്കുന്ന പ്രതികരണങ്ങൾക്കും അനുയോജ്യമായിട്ട് ഇവിടെ താമസിക്കാനായിട്ട് നമ്മൾക്ക് അവസരം തരികയാണ്. അപ്പൊ നമ്മൾ നമ്മുടെ കടമകൾ കൃത്യമായിട്ട് നിർവഹിക്കണം. ഇനി ആത്മാവിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയെന്ന് ചോദിച്ചു കഴിഞ്ഞാല്, ആത്മാവ് അവധ്യനാണ്, കൊല്ലാൻ പറ്റില്ല, മുറിവേൽപ്പിക്കാൻ പറ്റില്ല, അതിനൊരിക്കലും നാശമില്ല. പിന്നെയോ ആത്മാവിനെ മുറിക്കാനാവില്ല, ആത്മാവിനെ അഗ്നിക്ക് ദഹിപ്പിക്കാനാവില്ല, വെള്ളത്തിന് നനയ്ക്കാനാവില്ല, കാറ്റിന് ശൂഷിപ്പിക്കാനാവില്ല. പക്ഷെ ആത്മാവ് മായാശക്തിക്ക് അടിപ്പെടാൻ സാധ്യതയുണ്ട്. അത് എപ്പോഴാണ് അടിപ്പെടുക എന്ന് ചോദിച്ചു കഴിഞ്ഞാല്, പരമാത്മാവിന്റെ സത്സംഗത്തിൽ നിന്ന് വേർപ്പെടുമ്പോഴാണ് നമ്മൾ ഈ മായാശക്തിക്ക് അടിമപ്പെടുക. അപ്പൊ അതിന്ന് രക്ഷപ്പെടണമെങ്കിൽ, ആ മായാശക്തിയിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ നമ്മൾ ഗീത പഠിക്കണം. ഭഗവത്ഗീതയിൽ നല്ല അറിവുണ്ടാവുക. ഭഗവാനെ മനസ്സിലാക്കാനായിട്ട് ഭഗവത്ഗീത നന്നായി സഹായിക്കും. ഭഗവത്ഗീത മാത്രമേ നമുക്കൊരു ആശ്രയമുള്ളൂ. സകല ശോകങ്ങളിൽ നിന്ന് ക്ഷണേന മോചനമാണ് നമുക്ക് ഗീത പഠിക്കുന്നതിലൂടെ കിട്ടുക. പക്ഷെ ഗീത പഠിക്കുന്നത് വളരെ എളുപ്പമല്ല, വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. ഒട്ടേറെ തപസ്സും ത്യാഗവും അനുഷ്ഠിച്ച് ഒരു പരിശുദ്ധ ഭക്തന്റെ അഗൈതവമായ കാരുണ്യം ഉണ്ടായാൽ മാത്രമേ നമ്മൾക്ക് ഈ അജ്ഞാനം മാറ്റിയിട്ട് ജ്ഞാനം നേടാനായിട്ട് സാധിക്കുള്ളൂ. ജ്ഞാനം എന്ന് പറഞ്ഞാല് നമ്മള് ഈ ഭൗതിക ശരീരമല്ല, ഭൗതിക ശരീരത്തിന് അപ്പുറത്തുള്ളൊരു ആത്മാവാണ് നമ്മള് എന്ന യഥാർത്ഥ ജ്ഞാനം നേടണമെങ്കിൽ ഗുരുവിന്റെ കാരുണ്യം വേണം.
പരമാത്മാവ് സാക്ഷി രൂപത്തില് എല്ലായിടത്തും എല്ലാ ജീവികളിലും എല്ലാ ജീവജാലങ്ങളിലും ജീവിക്കുന്നുണ്ട്. ഈ പരമാത്മാവ് ശക്തിമാനാണ്, ജീവാത്മാവ് ശക്തിയാണ്. അപ്പൊ ശക്തി എപ്പോഴും ശക്തിമാൻ അധീനപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒന്നും അറിയാനില്ല. അതാണ് യഥാർത്ഥ ജ്ഞാനം എന്ന് പറയുന്നത്. ഈ യഥാർത്ഥ ജ്ഞാനം നമുക്ക് ലഭിക്കണമെങ്കിൽ പൂർണ്ണമായും കൃഷ്ണാവബോധം വന്ന ഒരാളിൽ നിന്ന് മാത്രമേ യഥാർത്ഥ ജ്ഞാനം ലഭിക്കാൻ പറ്റുള്ളൂ. ഒരു ഗുരുവിന്റെ കാരുണ്യം കൊണ്ട്, ഗുരുവിന്റെ അടുത്ത് നിന്ന് വിനയത്തോടു കൂടി വേണം നമ്മൾക്ക് ഈ അറിവുകളൊക്കെ നേടാനായിട്ട്. ഇനി ആത്മാവിന്റെ വേറൊരു പ്രത്യേകത എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാല്, ആത്മാവിന് എത്രയും വലുതും എത്രയും ചെറുതും ആകാനായിട്ട് സാധിക്കും. ഒരു പടുകൂറ്റൻ വൃക്ഷത്തിലും ആത്മാവുണ്ട്, ഭീമാകാരമായ മൃഗത്തിലും ആത്മാവുണ്ട്, അതിസൂക്ഷ്മമായ ജീവാണുക്കളിലും ആത്മാവുണ്ട്. പക്ഷെ ഈ ഒരു കഴിവാണ് ജീവാത്മാവിനുള്ളത്. അപ്പൊ നമ്മൾക്ക് ഈ മായയിൽ അടിപ്പെട്ടതുകൊണ്ട് ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി നമ്മള് ഭൗതിക വസ്തുക്കളിൽ ആകൃഷ്ടരാണ്. ആത്മാവിനെ മനസ്സിലാക്കിയാൽ ഭൗതിക ക്ലേശങ്ങൾക്ക് അറുതി ഉണ്ടാവും എന്നുള്ളൊരു അറിവ് അജ്ഞാനം മൂലം നമുക്ക് അറിയണില്ല. ഇതറിയണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവത്ഗീത അംഗീകരിക്കുക, ഒരു ഗുരുവിന്റെ കാരുണ്യത്തോടു കൂടി ഇത് മനസ്സിലാക്കുക. പരമാത്മാവ് ജീവസത്തയുടെ ശരീരാന്തർഭാഗത്താണ് വാഴുന്നത്. സർവ്വ ജീവജാലങ്ങളുടെയും നിയന്താവാണ് പരമാത്മാവ്. അപ്പൊ ആ പരമാത്മാവിനെ പരമാത്മാവിന്റെ അധീനതയിൽ നമ്മൾ ജീവിച്ചാൽ, ജീവാത്മാവ് ജീവിച്ചു കഴിഞ്ഞാൽ അതാണ് ഏറ്റവും വലിയ ജ്ഞാനം. ആ അറിവ് നേടുക എന്നതാണ് നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം. കൃഷ്ണാവബോധം ഉദിച്ചു കഴിഞ്ഞാല് പകൽ വെളിച്ചത്തിൽ എന്ന പോലെ എല്ലാം സർവവും പ്രകാശിതമായി തീരും. അപ്പൊ പൂർണ്ണമായിട്ട് കൃഷ്ണാവബോധം എല്ലാവരിലും ഉണ്ടാവാൻ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഇത് ഞാൻ അവസാനിപ്പിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. എല്ലാം പറഞ്ഞു, എഴുതിയത് നോക്കി അത് വായിച്ചില്ല. അഞ്ചാമത്തെ അധ്യായത്തിന്റെ കുറെ ശ്ലോകങ്ങള് 7ാമത്തെ അധ്യായത്തിലെ ഒരു ശ്ലോകം എല്ലാം കൊടുത്തിരുന്നു. അത് എഴുതിയിട്ടുണ്ട്. ഞാൻ സമയം ചേർത്തോ മാതാജി? ശരി, എഴുതിയിട്ടുണ്ട്. 5 ശ്രീരഞ്ജിനി മാതാജി എഴുതിയിട്ടുണ്ടോ? മാതാജി വായിക്കുണ്ടോ? മാതാജി. ശരി, വായിക്കും. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യമനോവിഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപഗതാമ്യഹം തദാദി സ്വഭാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വിഷ്ണവാഞ്ച ശ്രീരൂപം സാഗരജാതം സഗരഗുണാനന്ദം സജീവം സ്വദേതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാ സംഗനിധ ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗൽപദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി സഭാനുസ്തുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരവൃന്ദ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. മനസ്സിന്റെയും ഇന്ദ്രിയങ്ങളുടെയും നിയന്ത്രണം. ഏവർക്കും പ്രണാമം. മനസ്സിന്റെയും ഇന്ദ്രിയങ്ങളുടെയും നിയന്ത്രണം, ഇതാണ് എനിക്ക് കിട്ടിയ ടോപ്പിക്. അപ്പോൾ ഭഗവാൻ നമ്മുടെ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും എങ്ങനെ നിയന്ത്രിക്കാം എന്നത് എനിക്ക് തന്ന ചാപ്റ്ററിൽ ചാപ്റ്റർ 2 55 മുതൽ 68 വരെ, ചാപ്റ്റർ 3 37 മുതൽ 43 വരെ, ചാപ്റ്റർ 4 26 മുതൽ 29 വരെയുള്ള ശ്ലോകങ്ങളാണ് കോട്ട് ചെയ്ത് തന്നിരിക്കുന്നത്. ആദ്യമായി നമ്മൾ ചെയ്യേണ്ടത് ഇന്ദ്രിയകാംക്ഷകൾ, അതായത് ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും എങ്ങനെയൊക്കെ നിയന്ത്രിക്കാം എന്ന വ്യത്യസ്ത ശ്ലോകങ്ങളിൽ ആദ്യമായിട്ട് ഞാൻ മനസ്സിലാക്കിയത് ഇന്ദ്രിയകാംക്ഷകളെ, അതായത് എല്ലാ ഇന്ദ്രിയങ്ങളോടുള്ള ആസക്തി ത്യജിക്കുകയാണ് വേണ്ടത്. അതിലൂടെ മനസ്സ് നമുക്ക് ശുദ്ധീകരിക്കാനായിട്ട് കഴിയും. അങ്ങനെയെങ്കിൽ ആത്മാവിൽ തന്നെ നമുക്ക് സംതൃപ്തി കൊള്ളാനായിട്ട് കഴിയും. ഇതൊക്കെയാണ് സാധാരണയായിട്ട് സ്ഥിതപ്രജ്ഞരുടെ കഴിവ് എന്ന് പറയുന്നത്. നമ്മൾ കൃഷ്ണാവബോധത്തിൽ മുഴുകി പ്രവർത്തിക്കുകയാണെങ്കിൽ ഏതൊരു പ്രവൃത്തിയും, അതായത് യാതൊരു പ്രയത്നവും കൂടാതെ തന്നെ നമുക്ക് ഇന്ദ്രിയ ആസക്തി ഇല്ലാതാക്കാനായിട്ട് കഴിയും. പൂർണ്ണമായും വികാസം ആർജിച്ച ആത്മാവ്, അതായത് ഭഗവാന്റെ നിത്യദാസനാണ്, നമുക്ക് സ്വയം സംതൃപ്തനാകാനായിട്ടും സാധിക്കും. കൃഷ്ണാവബോധത്തിൽ സമർപ്പിതനായ ഒരുവന് ക്രോധം ഉദിക്കുകയേയില്ല.
ഈ ലോകത്തിൽ നമ്മൾക്ക് ദ്വന്ദ്ങ്ങൾ നിറഞ്ഞ ലോകമാണ്. ഈ പ്രപഞ്ചത്തിൽ ജീവിക്കുന്ന കാലത്തോളം നന്മ തിന്മകൾ അനുഭവപ്പെട്ടുകൊണ്ടേയിരിക്കും. എന്നാൽ കൃഷ്ണാവബോധത്തിൽ നമ്മൾ ഉറച്ച് അതായത് ശുദ്ധഭക്തനായി തീരുകയാണെങ്കിൽ അതായത് ഇന്ദ്രിയ ആസക്തി നമ്മളെ ബാധിക്കുകയില്ല. അടുത്തതായിട്ട് പറയുന്നത്, യോഗിക്കും ഭക്തനും ആത്മജ്ഞാനിക്കും ഇച്ഛാനുസരണം ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് കഴിയും. സാധാരണയായിട്ട് ഇന്ദ്രിയങ്ങളെ ഉപയോഗിക്കാറുള്ളത് വിഷപ്പാമ്പുകളെ പോലെയാണ്. അത് യഥാർത്ഥ യോഗിക്കും ഭക്തനും പാമ്പാട്ടിയെ പോലെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. അതായത് യോഗിക്കും ഭക്തനും ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് കഴിയും. അതായത് പൂർണ്ണമായും നമ്മൾ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് കഴിയും. കൃഷ്ണാവബോധത്തിലുള്ളവർക്ക് ഭക്തിയുത സേവനത്തിന് അതായത് നമ്മുടെ ഇന്ദ്രിയങ്ങളെ കാമാസക്തിയിൽ നിന്നും നിയന്ത്രിച്ചിട്ട് ഭക്തിയുത സേവനത്തിനായിട്ട് പ്രയോജനപ്പെടുത്തുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇച്ഛാ വിഷയങ്ങളിൽ ആസക്തി ഉണ്ടാവുകയേ ഇല്ല. ഇന്ദ്രിയങ്ങൾ പൊതുവെ അടക്കമില്ലാത്തവയാണ്, നമുക്കറിയാം കരുത്തുള്ളവയാണ്. അവയെ നിയന്ത്രിക്കാൻ വലിയ പ്രയാസമായിരിക്കും. കൃഷ്ണാവബോധം ഉദിക്കുകയാണെങ്കിൽ, നമ്മളിൽ പൂർണ്ണമായും ശുദ്ധഭക്തരായി തീരുകയാണെങ്കിൽ അവയെ നിയന്ത്രിക്കാനായിട്ട് സാവധാനത്തിൽ നമുക്ക് നിയന്ത്രിക്കാനായിട്ട് കഴിയും. ഉദാഹരണം അംബരീഷ് മഹാരാജന്റെ കഥയൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ദുർവാസ മഹർഷിയെ പരാജയപ്പെടുത്തിയത് അദ്ദേഹത്തിന് പൂർണ്ണമായും ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടത് കൊണ്ട് തന്നെയാണ്. ഇന്ദ്രിയ വിഷയങ്ങളിൽ ചിന്തിച്ച് ഇരിക്കുമ്പോൾ നമുക്ക് മനസ്സിന്റെ ഉള്ളിൽ പലതരത്തിലുള്ള ആസക്തികൾ ഉണ്ടാവുന്നു. ആ ആസക്തിയിൽ നിന്നാണ് കാമം ഉണ്ടാവുന്നത്. കാമത്തിൽ നിന്ന് ക്രോധം ഉണ്ടാവുന്നു. ക്രോധത്തിൽ നിന്ന് സമോഹം ഉണ്ടാവുന്നു. അതിന് നമ്മൾ എന്ത് ചെയ്താൽ മതി? കൃഷ്ണാവബോധം ഇല്ലാതെ ഇരിക്കുന്ന അവസ്ഥയിലാണ് നമ്മൾ ഇന്ദ്രിയ വിഷയങ്ങളെ കുറിച്ച് ചിന്തിക്കുന്നത്. അപ്പൊ ഈ ചിന്തകൾ ഭൗതിക ചിന്തകൾക്ക് അടിമപ്പെടുമ്പോൾ നമ്മൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കുന്നില്ല. അപ്പൊ പൂർണ്ണമായും നമ്മൾ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടാൽ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനുള്ള മാർഗമാണ് രാഗദ്വേഷങ്ങളിൽ നിന്നും വിമുക്തനായി തീരുക എന്നുള്ളത്. അതായത് ഒരു വ്യക്തിക്ക് ഭഗവാന്റെ കാരുണ്യം ലഭിക്കുന്നു എന്നാൽ കൃഷ്ണാവബോധത്തിൽ ബന്ധപ്പെട്ട്, അതായത് ദിവ്യബുദ്ധിയോ ഉറച്ച മനസ്സോ ലഭിച്ചാൽ പിന്നെ നമുക്ക് ഈ ആസക്തിയോ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനോ പ്രയാസം ഉണ്ടാവില്ല. ഒരു ഉറച്ച മനസ്സ് ഇല്ലാത്തത് കൊണ്ടാണ് മനസ്സ് എപ്പോഴും നമുക്ക് അസ്വസ്ഥമാകുന്നത്. കൃഷ്ണനാണ് എല്ലാത്തിന്റെയും ഉറവിടം, എല്ലാത്തിന്റെയും ഉടമ എന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് സ്ഥിര ചിത്തതയും ഉണ്ടാവും, മനസ്സമാധാനവും ലഭിക്കും. അടുത്തതായി ഉദ്ദേശിക്കുന്നത് നമ്മുടെ മനസ്സംയമനം എങ്ങനെ കൈവരിക്കാം. അപ്പൊ ഇതിനു വേണ്ടിയിട്ട് എല്ലാ ഇന്ദ്രിയങ്ങളെയും നമ്മൾ കൃഷ്ണ അവബോധത്തില് പ്രവർത്തന നിരതരാക്കി മാറ്റുക. മനസ്സംയമനം ലഭിക്കാൻ വേണ്ടി നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്ന എല്ലാ പ്രവർത്തനവും കൃഷ്ണ സേവയ്ക്ക് വേണ്ടിയിട്ട് ഭക്തിയുദ്ധ സേവനത്തിന് മാത്രമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. മറ്റു വിഷയങ്ങളിലേക്ക് നമ്മുടെ മനസ്സ് ഓടിപ്പോകില്ല. അതിൽ നിന്നും എല്ലാ ആസക്തികളിൽ നിന്നും നമുക്ക് പിന്മാറാനായിട്ട് കഴിയും. അപ്പോൾ നമുക്ക് അവിടെ ആ അവസ്ഥയിലേക്ക് സ്ഥിതപ്രജ്ഞാവസ്ഥ എന്ന് പറയാം. ഇന്ദ്രിയാസക്തി കാമമായിട്ട് മാറുന്നു എന്ന് നമ്മൾ പലവട്ടം പറഞ്ഞു. ഇവിടെ കാമത്തെ പരമപുരുഷനോടുള്ള പ്രേമമാക്കി മാറ്റിയാൽ അത് നമുക്ക് ഭഗവത് സേവനമാക്കി മാറ്റാനായിട്ട് സാധിക്കും. ഉദാഹരണം, ഹനുമാൻ രാവണന്റെ കനകനഗരം അദ്ദേഹത്തിന്റെ ക്രോധം നശിപ്പിക്കാനായിട്ട് പ്രകടിപ്പിച്ചു. അതുവഴി എന്താ ചെയ്തത്? ഭഗവാന്റെ ഉറ്റ ഭക്തനായിട്ട് തീരുകയാണ് ചെയ്തത്. നമ്മുടെ കാമാസക്തിയെല്ലാം കൃഷ്ണനോടുള്ള പ്രേമമാക്കി മാറ്റിയാൽ നമുക്ക് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. നമുക്കറിയാം എല്ലാ ഇന്ദ്രിയങ്ങളുടെയും തലവറയാണ് മനസ്സ്. അതിനാൽ ഭഗവാൻ പറയുന്നു ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് കാമത്തെ മുരടിപ്പിക്കാനായിട്ട്. അതുവഴി നമുക്ക് മനസ്സിനെ നിയന്ത്രിക്കാം. പിന്നെ ജഡപദാർത്ഥങ്ങളെക്കാൾ ഉത്കൃഷ്ടമാണ് കർമ്മേന്ദ്രിയങ്ങൾ. മനസ്സ് ഇന്ദ്രിയങ്ങളെക്കാളും ശ്രേഷ്ഠമാണ്. മനസ്സിനെ ശ്രേഷ്ഠമാക്കി ഇതിൽ നിന്നും എല്ലാം ഒഴിവാക്കി കാമത്തിന് അടിമപ്പെടാതെ കാമത്തിന് അടിമപ്പെടാതെ ശ്രദ്ധിക്കുക. വിവിധ തുറകളാണ് ഇന്ദ്രിയങ്ങള്. എന്നാൽ കൃഷ്ണ അവബോധമുള്ളിടത്തോളം കാലം നമുക്ക് ഇതൊന്നും നമ്മളെ സ്വാധീനിക്കുകയില്ല. ഇപ്പൊ ഭഗവാന്റെ അതീന്ദ്രിയ സേവനത്തിൽ വ്യാപൃതമായ മനസ്സിന് താഴ്ന്ന തരം ചിന്തകളോ പ്രവൃത്തികളോ ഉണ്ടാകുന്നില്ല. നമ്മുടെ കൃഷ്ണാവബോധത്തിന്റെ പ്രഭാവം മൂലം ഭൗതികമായ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ കഴിയും. ഇതിനു വേണ്ടി നമ്മൾ സ്വന്തം ചുമതലകളോ പ്രവൃത്തികളോ ഒന്നും മാറ്റിവെക്കുകയേ വേണ്ട. ചുരുക്കി പറഞ്ഞാൽ എപ്പോഴും കൃഷ്ണന്റെ സേവനത്തിൽ ഏർപ്പെട്ടിരുന്ന ഒരാൾക്ക് ഇന്ദ്രിയത്തിന്റെയും മനസ്സിന്റെയും സംയമനം, അതായത് നിയന്ത്രിക്കാനായിട്ട് സാധിക്കുന്നു. അങ്ങനെയാവുമ്പോൾ നമ്മൾ അതീന്ദ്രിയ തലത്തിൽ എത്തിച്ചേരുന്നു. ഭഗവത്ഗീതയിൽ 14-ാമത്തെ ചാപ്റ്ററിലെ 26-ാമത്തെ ശ്ലോകത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്: മാംസയോ വ്യഭിചാരേണ ഭക്തിയോഗേന സേവേന സുഗുണാസമതീതേച്ചാൽ ബ്രഹ്മഭൂതായ കൽപ്പതി. അർത്ഥാത് ഭഗവാന്റെ കലർപ്പില്ലാത്ത ഭൗതിക സേവനത്തിൽ ഏർപ്പെടുന്ന ഒരാൾ
പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിച്ച് ആത്മീയ തലത്തിലേക്ക് ഉയർത്തപ്പെടുന്നു. അയാൾ ഒരിക്കലും പതനത്തിലേക്ക് പോകുന്നില്ല. അവസാനം നമ്മൾ ഭഗവത് സന്നിധി തന്നെ പോകുന്നു. അപ്പൊ അതിനായി നമ്മൾ ഭഗവാന് നിവേദ്യങ്ങൾ സേവിക്കുക, ഭഗവാന്റെ നിവേദിച്ച ഭക്ഷണങ്ങൾ മാത്രം കഴിക്കുക. അതിലൂടെ നമുക്ക് ഇന്ദ്രിയത്തെയും മനസ്സിനെയും ഒക്കെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. മനയേവ മനുഷ്യാണ കാരണം ബന്ധമോസയോ ബദ്ധായ വിഷയാസംഗോ മുക്തൈ നിർവേശയം മനഃ. അതായത് മനുഷ്യന് ബന്ധനത്തിനും മോചനത്തിനും കാരണം മനസ്സ് തന്നെയാണ്. വിഷയാസക്തമാകുന്ന ബന്ധനത്തിലും വിഷയങ്ങളിൽ നിന്ന് വേർപെടുമ്പോൾ നമുക്ക് മുക്തിക്കും കാരണമാവുന്നു. അമൃതബിന്ദോപനിഷത്തിൽ പറയുന്നുണ്ട്. അതിനാൽ മനസ്സ് എപ്പോഴും കൃഷ്ണാവബോധത്തിൽ മുഴുകിയിരുന്നാൽ, അതായത് നമുക്ക് പരമബുദ്ധിക്ക് കാരണം. ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ഒറ്റ വാക്യത്തിൽ പറയുകയാണെങ്കിൽ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ഒക്കെ നമ്മൾ നിയന്ത്രിക്കാൻ പൂർണ്ണമായും ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടാൽ നമുക്ക് ആ പരമപദത്തിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കും. ഇത്രയൊക്കെയാണ് മാതാജി ഞാൻ മനസ്സിലാക്കിയത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ശരി, നന്നായിട്ടുണ്ട് മാതാജി. എല്ലാം ചേർത്ത് ഉഷ മാതാജി ഇതിന്റെ ബാക്കി മനസ്സിന്റെയും ഇന്ദ്രിയങ്ങളുടെയും നിയന്ത്രണം അധ്യായം 5, 6, 8. ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ. വീഡിയോ ഓൺ ചെയ്യാൻ പറ്റുമോ മാതാജി? വീഡിയോ ഓൺ ചെയ്യാൻ പറ്റുമെങ്കിൽ സുനിത മാതാജി. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം കേൾക്കാൻ പറ്റുന്നുണ്ടോ? ഇല്ല. ഓ മാതാജി വായിച്ചോളൂ. ശ്രീ ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപഗതാമിഹം ദദാവിസ്ത സവദാന്തികം വന്ദേകം ശ്രീഗുരു ശ്രീവിദപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാം ച ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം വരിഹന സഹിതം കൃഷ്ണ ചൈതന്യദീപം ശ്രീരാധാകൃഷ്ണപാദം സഗണലളിതാ ശ്രീവിശാഖാന്വിതം ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗൽപദേ ഗോപീശ ഗോപികാ കാന്ത രാധാകാന്ത നമസ്തുതേ സപ്തകാഞ്ചന ഗൗരാംഗേ രാധേ വൃന്ദാവനീശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യൈവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. എന്റെ എളിയ ബോധത്തിലേക്ക് ഭഗവത്ഗീത ജ്ഞാനത്തിന്റെ തിരിതെളിച്ചു തന്ന ഇസ്കോൺ മംഗളൂരിന്റെ അമ്മിണി മാതാജി ഉൾപ്പെടെയുള്ള ഒരു പ്രമുഖർക്ക് പാദ നമസ്കാരം ചെയ്യുന്നു. ശ്രീമദ് ഭഗവത്ഗീതയുടെ അധ്യായം 5, 6, 8 എടുത്ത 25 ശ്ലോകങ്ങളിലൂടെ മനസ്സിന്റെയും ഇന്ദ്രിയങ്ങളുടെയും നിയന്ത്രണം എന്ന വിഷയത്തിന്റെ ഒരു സംഗ്രഹമാണിത്. ഇന്ദ്രിയങ്ങൾ തികച്ചും ഭൗതികമായതിനാൽ ബുദ്ധിമാന്മാർ തൽസംബന്ധമായ ദുഃഖങ്ങളിൽ പങ്കുകൊള്ളുകയില്ല എന്ന് ഭഗവാൻ അർജുനനോട് പറയുന്നു. നശ്വരമായ ശരീരത്തിലുണ്ടാകുന്ന ഇന്ദ്രിയ സുഖങ്ങളും ക്ഷണികമാണ്. താഴ്ന്ന ശ്രേണിയിലുള്ള ഇതര ജീവിവർഗങ്ങളാണ് ഇന്ദ്രിയ സുഖത്തിൽ ഒളിഞ്ഞിരിക്കുന്ന നാശമറിയാതെ അതിലേക്ക് ആകൃഷ്ടരായി നശിക്കുന്നത്. പ്രകാശത്തിലേക്ക് പറന്നെടുക്കുന്ന ഈയാമ്പാറ്റകളും ശബ്ദസുഖത്താൽ ചതിയിലകപ്പെടുന്ന മാനും സ്പർശന സുഖത്തിൽ വാരിക്കുഴിയിൽ വീഴുന്ന ശക്തനായ ആനയും പ്രാണാകർഷണത്തിൽപ്പെടുന്ന വണ്ടും രസനയിൽ കുടുങ്ങുന്ന മത്സ്യവുമെല്ലാം ആസക്തിയാൽ നശിക്കുകയോ കെണിയിൽ അകപ്പെടുകയോ ചെയ്യുന്നു. എന്നാൽ വിശേഷ ബുദ്ധിയുള്ള മനുഷ്യൻ ഇത് തിരിച്ചറിഞ്ഞ് മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ചില്ലെങ്കിൽ വിസർജ്യം ഭക്ഷിക്കുന്ന ജീവിയും മനുഷ്യനും തമ്മിൽ എന്തന്തരമാണുള്ളതെന്ന് ഭാഗവതത്തിൽ പറയുന്നു. ഇന്ദ്രിയങ്ങളുടെ നിയന്ത്രണം സാധ്യമാകുന്നതിന് മാത്രമേ ഒരു യോഗിയുടെ പരമാനന്ദത്തിൽ എത്താനാകൂ. ആധ്യാത്മിക വികസനത്തിനുള്ള ഗോവണിപ്പടികളാണ് ഒരു യോഗാരൂഢനിൽ കാണുക. ഏത് ചിന്തയും ആവിർഭവിക്കുന്നത് മനസ്സിലായതിനാൽ മനസ്സിനെ നിയന്ത്രിക്കേണ്ടതുണ്ട്. തിങ്കിങ്, ഫീലിംഗ്, ഫീലിംഗ് മുതലായ മുഴുവൻ മനസ്സിലാണ് നടക്കുന്നത്. അതിനാൽ ഭൗതികതയിൽ പെട്ടുപോകുന്ന മനസ്സിനെ തിരിച്ചു പിടിക്കേണ്ടതുണ്ട്. മനയേവ മനുഷ്യാണാ കാരണം ബന്ധമോക്ഷയോ ബന്ധായ വിഷയാസംഗോ മുക്തി നിർവിഷയം മനഃ. മനുഷ്യന് ബന്ധനത്തിനും മോചനത്തിനും മനസ്സ് തന്നെയാണ് കാരണം. വിഷയാസക്തമാകുമ്പോൾ ബന്ധനത്തിനും വിഷയങ്ങളിൽ നിന്ന് വേർപെട്ടാൽ മുക്തിക്കും അത് ഹേതുവാകുന്നു എന്ന് അമൃതബിന്ദുപനിഷത്തിൽ പറയും. മനസ്സ് ശത്രുവായാൽ ആത്മീയ പുരോഗതിക്കാണ് തടസ്സം നേരിടുന്നത്. ഉദാഹരണം, ജപം, ധ്യാനം തുടങ്ങിയവയിൽ താല്പര്യമില്ലാതെ ഇന്ദ്രിയ പോഷണത്തിന് മാത്രം ഒതുങ്ങുന്ന ഭൗതികതയിൽ പെടുമ്പോൾ മനസ്സ് ശത്രുവാകുന്നു. അപ്പോൾ കാമ, ക്രോധ, ലോഭ, മോഹാദികളുടെ സാന്നിധ്യം ഉണ്ടാകുന്നു.
ശത്രുഭാവത്തിലുള്ള ആ മനസ്ഥിതിയെ ശ്രമകരമാണെങ്കിലും കീഴടക്കി ആധ്യാത്മിക താല്പര്യത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ മനസ്സും മിത്രമായി മാറുന്നു. ഇന്ദ്രിയങ്ങൾ ഭൗതിക ആസക്തിയിൽപ്പെട്ടാൽ ആസക്തി കാമവും, കാമം ക്രോധവുമായി മാറുന്നു. ബുദ്ധി സമൂഹത്താൽ പെട്ട് വഴിപിഴിച്ച് അയാൾ നശിക്കുന്നുവെന്ന് ഭഗവാൻ 2-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്. ധ്യായതേ വിഷയാൻ പുംസഃ സംഗസ്തേഷുപജായതേ സംഗാത് സഞ്ജായതേ കാമാത് കാമാത് ക്രോധോ വിജായതേ ക്രോധാത് ഭവതി സമ്മോഹഃ സമ്മോഹാത് സ്മൃതിവിഭ്രമാ സ്മൃതിഭ്രംശാർബുദ്ധിനാശോ നാശാത് പ്രണശ്യതി. എന്നാൽ കൃഷ്ണാവബോധമുള്ളയാളെ ഭൗതിക ദ്വന്ദ്ങ്ങളൊന്നും ബാധിക്കുകയേയില്ല. ആ യോഗിയുടെ സർവകാര്യങ്ങളും തന്റെ മേൽനോട്ടത്തിലായിരിക്കും നടക്കുക എന്നതിന് ദൃഷ്ടാന്തമാണ് അംബരീക്ഷ മഹാരാജാവിന്റെ മുന്നിൽ ദുർവാസാവ് മഹർഷിയുടെ പരാജയം. രാഗദ്വേഷ വിമുക്തൈസ്തു വിഷയാൻ ഇന്ദ്രിയൈശ്ചരൻ ആത്മവശ്യേർവിധായ ആത്മാ പ്രസാദമധിഗച്ഛതി. രാഗദ്വേഷങ്ങളിൽ നിന്ന് വിമുക്തനായി ഇന്ദ്രിയങ്ങൾ നിയന്ത്രണ വിധേയമാക്കിയിട്ടുള്ള ഒരു വ്യക്തിക്ക് ഭഗവാന്റെ പൂർണ്ണ കാരുണ്യം ലഭ്യമാകും. 6-ാം അധ്യായത്തിലെ 10 മുതലുള്ള ശ്ലോകങ്ങൾ മനസ്സ് ഏകാഗ്രമാക്കുന്നതിനുള്ള യോഗ പരിശീലനത്തെ കുറിച്ചാണ് ഭഗവാൻ പ്രതിപാദിക്കുന്നത്. അതീന്ദ്രിയ ജ്ഞാനം നേടാൻ ശരീരവും മനസ്സും ആത്മാവും പരമപുരുഷനുമായുള്ള ബന്ധം സ്ഥാപിക്കാൻ ഉതകും വിധം ഭൗതികതയിൽ നിന്ന് വിട്ടൊഴിഞ്ഞിരിക്കണം. ശ്രീല ഗോസ്വാമിയുടെ വാക്കുകളിൽ യാതൊന്നിലും ആസക്തിയില്ലാതെയും എന്നാൽ കൃഷ്ണനുമായി ബന്ധപ്പെട്ട ഏതൊന്നിനെയും സ്വീകരിക്കുക എന്ന അഷ്ടാംഗയോഗം ഇന്നത്തെ സാഹചര്യത്തിൽ പരിപൂർണമായും പ്രായോഗികമല്ലാത്തതിനാൽ ഹരിയുടെ തിരുനാമ ജപം മാത്രമാണ് പോംവഴി. ഭൗതികതയെ അതിക്രമിച്ച് ഹരേ കൃഷ്ണ നാമജപത്തിലൂടെ ഭഗവാനെ സാക്ഷാത്കരിച്ചതിനാൽ ഇന്ദ്രിയ സന്ദർപ്പണത്തിന്റെ പ്രശ്നമൊഴിഞ്ഞ മഹത്തായ മാതൃകകളാണ് ശ്രീല ഗോസ്വാമിയും ഹരിദാസ് ഠാക്കൂറും. ഇങ്ങനെ നിരന്തര കൃഷ്ണസ്മരണയിലൂടെ കൃഷ്ണാവബോധം ഉദിച്ചു കഴിയുമ്പോൾ മനസ്സും ഇന്ദ്രിയങ്ങളും അടക്കി ഈശ്വര സാക്ഷാത്കാരം കൈവരിക്കാനാകും. യോഗ പദ്ധതികളിൽ ഏറ്റവും മഹത്വം ഭക്തിയോഗമാണ്. ബ്രഹ്മചര്യനിഷ്ഠയും അതിലൂടെ താനേ പ്രാപ്തമാക്കും. ചഞ്ചല മനസ്കനല്ലാത്തയാൾക്ക് ധ്യാനം നിമഗ്നനാക്കാൻ കഴിയൂ. സ്വന്തം ഇന്ദ്രിയങ്ങളെ ദിവ്യേന്ദ്രിയങ്ങളാക്കി മാറ്റുന്ന കാര്യമാണ് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. അസംപ്രജ്ഞാത സമാധിയിൽ വരെ എത്തുന്ന യോഗിക്ക് ഇന്ദ്രിയങ്ങളെ അതിക്രമിക്കാനാകും. ഭൗതിക ആഗ്രഹങ്ങളെ ഒന്നൊഴിയാതെ ഉപേക്ഷിക്കുകയല്ലാതെ മനസ്സിന്റെ നിയന്ത്രണം സാധ്യമല്ല. ദൃഢവ്രതനായ പരിശീലകൻ വിജയം സുനിശ്ചിതമാണെന്ന് യോഗത്തിൽ ഗോസ്വാമി പറയുന്നു. ഉത്സാഹം, പ്രയത്നം, ദൃഢനിശ്ചയം, സത്സംഗം, നിർദ്ദിഷ്ട കർമ്മങ്ങൾ ഇവയെല്ലാം ഭക്തിയോഗ സാധനാ പരിശീലനത്തിൽ വേണ്ടതാണെന്ന് ഉപദേശാമൃതം പറയുന്നു. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നയാൾക്ക് ഗോസ്വാമിയാകാൻ കഴിയും. കൊടുങ്കാറ്റിനെ നിയന്ത്രിക്കുന്നതിനേക്കാൾ പ്രയാസമേറിയ മനോനിയന്ത്രണം നിരന്തര അഭ്യാസവും പരിശ്രമവും കൊണ്ട് കഴിയുമെന്ന് അർജുനന്റെ ചോദ്യത്തിന് ഉത്തരമായി ഭഗവാൻ പറയുന്നുണ്ട്. കൃഷ്ണാവബോധത്തിൽ മുഴുകാതെ മനസ്സിനെ നിയന്ത്രിക്കാനാകില്ല. അത് സാധ്യമാകുമ്പോൾ മറ്റ് യോഗ പരിശീലനമില്ലാതെ തന്നെ മനസ്സിനെ നിയന്ത്രിക്കാനാകും. സ്വന്തം കർമ്മം കൃഷ്ണാർപ്പണമായി ചെയ്യുക. ഭഗവത് സ്മരണയിൽ സദാ മുഴുകുക. ഭഗവാന് സമർപ്പിച്ച ഭക്ഷണം പ്രസാദമായി കഴിക്കുക. ഇതൊക്കെയാണ് കൃഷ്ണാർപ്പണമായി ജീവിതത്തിൽ യോഗികൾ, ഭക്തന്മാർ അനുവർത്തിക്കേണ്ടത്. ഇതൊക്കെ ചെയ്ത ഒരു പുഴു ശലഭമാകുന്നത് പോലെ ഈ ജന്മത്തിൽ തന്നെ കൃഷ്ണസ്മരണയിലൂടെ സാരൂപ്യം വരെ സാധ്യമാകും. മരണവേളയിൽ ഭഗവാനെ സ്മരിക്കാൻ നിരന്തര പരിശ്രമത്തിലൂടെ മനസ്സ് എങ്ങനെ ഭഗവാനെ ഉറപ്പിക്കണം. ഇന്ദ്രിയങ്ങളുടെ ത്വര ഇല്ലാതാകണം. ആത്മസാക്ഷാത്കാരത്തിന്റെ ഫലം ഭഗവത് ധാമമായ ഗോലോക വൃന്ദാവനമാണ്. ഗോലോക ഏവ നിവസത്യഖിലാത്മഭൂത എന്ന് ബ്രഹ്മസംഹിതയിൽ പറയുന്നു. മനസ്സും ഇന്ദ്രിയങ്ങളും അധീനതയിലാക്കിക്കൊണ്ട് ഹരേ കൃഷ്ണ മന്ത്രത്തിന്റെ അലൗകിക പാതയിലൂടെ ശ്രീകൃഷ്ണ പരമാത്മാവിൽ സമർപ്പിക്കപ്പെടണം. അംബരീഷ മഹാരാജാവിന്റെ ജീവിതം ഇത്തരത്തിലുള്ള സമ്പൂർണ്ണ സമർപ്പണമായിരുന്നു. സവീമന കൃഷ്ണ പദാരവിന്ദയോ വജാംസി വൈകുണ്ഠ ഗുണാനുവന്ദനേ എന്ന് തുടങ്ങി ശിരോപി ഋഷികേശ പദാപി വന്ദനേ കാമം ജദാസേനതു കാമകാമ്യയാ. മനസ്സും ഇന്ദ്രിയങ്ങളും അടക്കി ഭഗവാനിൽ സമർപ്പിതമാകാനുള്ള വഴി ഇത് മാത്രമാണ്.
ശ്രീലബലദീപ വിദ്യാഭൂഷൺ അത് പറഞ്ഞിരിക്കുന്നത് മറ്റ് മദ്ഭക്തി പ്രഭാവേന സർവേന്ദ്രിയ വിജയപൂർവിക സ്വാത്മദൃഷ്ടി സുലഭേതി ഭാവ. കൃഷ്ണനെ ഭക്തിപൂർവം സേവിക്കുന്നത് കൊണ്ട് ഇന്ദ്രിയങ്ങളെ സമ്പൂർണമായി കീഴടക്കാൻ വേണ്ട ശക്തി ഉണ്ടാകും. ഗീത ഒരു അടിസ്ഥാന പ്രബോധന ഗ്രന്ഥമാണ്. അത് നമ്മുടെ ബാഹ്യപ്രവർത്തനങ്ങളെ നിയന്ത്രിക്കാൻ സഹായിക്കുമെന്ന് ശ്രീല പ്രഭുപാദർ അഭിപ്രായപ്പെടുന്നുണ്ട്. ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും പവിത്രീകരിക്കാനുള്ള പരിശുദ്ധ ഗംഗാ സ്നാനമാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി, നന്നായിരുന്നു മാതാജി. ശരി മാതാജി. സുനീത മാതാജി, സ്വാമി മാതാജി വന്നിട്ടുണ്ട്. ഹരേ കൃഷ്ണ. സുനീത മാതാജി വായിക്കും. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീ ചൈതന്യമനോവിഷ്ണം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ തദാ മഹ്യം ദദാതി സുപദാന്തികം. ഓം നമോ ഭഗവതേ വസുദേവായ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. എന്റെ ഇന്നത്തെ വിഷയം ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങൾ. പ്രസന്റേഷൻ ചെയ്യാനായിട്ട് ഒരു അവസരം ഒരുക്കി തന്ന ഇസ്കോൺ അമ്പലത്തിനും എന്റെ ഗുരുക്കന്മാർക്കും സാദര പ്രണാമം. ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങൾ എനിക്കിവിടെ പ്രസന്റേഷൻ ചെയ്യേണ്ട അധ്യായം 2 ശ്ലോകം 45, അധ്യായം 3 ശ്ലോകം 27, അധ്യായം 5 ശ്ലോകം 14, അധ്യായം 7 ശ്ലോകം 14, അധ്യായം 13 ശ്ലോകം 20, 22 പ്രസന്റേഷൻ ചെയ്യുന്നത്. ത്രൈഗുണ്യ അധ്യായം 2 ശ്ലോകം 45. ത്രൈഗുണ്യ വിഷയാവേദ നിസ്ത്രൈഗുണ്യോ വിദ്ഭവാർജുന നിർദ്വന്ദ്വോ നിത്യസത്വസ്ഥോ നിർയോഗക്ഷേമ ആത്മവാൻ. ഇവിടെ ഈ ശ്ലോകത്തിൽ പ്രകൃതിയുടെ 3 ഗുണങ്ങളായ സത്വം, രജസ്, തമസ് എന്നിവയെ പറ്റിയാണ് പ്രതിപാദിച്ചിരുന്നത്. നമ്മുടെ ഭൗതിക ശരീരം ഉള്ളിടത്തോളം കാലം കർമ്മങ്ങളും അവയുടെ പ്രതികരണങ്ങളും ശീതോഷ്ണങ്ങളും സുഖദുഃഖങ്ങളും തുടർന്നു പോകും. ലാഭനഷ്ടങ്ങളുടെ ഉത്കണ്ഠകളിൽ നിന്ന് തികച്ചും മുക്തനായി ആത്മാവിൽ മനസ്സുറപ്പിക്കുവാനാണ് ഭഗവാൻ അർജുനന് ഉപദേശിക്കുന്നത്. പ്രകൃതേ ക്രിയമാണി ഗുണേ കർമാണി സർവശ അഹങ്കാര വിമൂഢാത്മാ കർത്താഹമിതി മന്യതേ. അധ്യായം 3, 27. മിഥ്യാഹങ്കാരത്തിന്റെ മോഹിതനായ ജീവാത്മാവ് താനാണ് കർമ്മങ്ങൾ ചെയ്യുന്നതെന്ന് അവകാശപ്പെടുന്നു. ഇത് ഒരാളുടെ അറിവില്ലായ്മയുടെ ലക്ഷണമാണ്. ഭഗവാന്റെ ആജ്ഞ അനുസരിച്ച് നിർമ്മിച്ചവയാണ്. നമ്മുടെ ശരീരം ശാരീരികവും മാനസികവുമായ പ്രവൃത്തികൾ ചെയ്യുമ്പോൾ പോലും അത് തികഞ്ഞ കൃഷ്ണാവബോധത്തോടെ കൃഷ്ണ സേവനം എന്ന നിലയിൽ ചെയ്യേണ്ടതാണ്. ഏറെക്കാലമായി ഇന്ദ്രിയങ്ങളെ മനുഷ്യർ സുഖഭോഗങ്ങൾക്കായി ദുരുപയോഗപ്പെടുത്തിയത് കൊണ്ടും അഹങ്കാരം കൊണ്ടും കൃഷ്ണനുമായുള്ള ശാശ്വത ബന്ധം പോലും മറന്നു പോകുന്നു. ഇവിടെ മനസ്സിലാക്കുന്ന കൃഷ്ണൻ ഋഷികേശനാണ്. ഋഷികേശൻ എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയങ്ങൾക്ക് അധിപതിയാണ് എന്ന് പോലും നമ്മൾ ഓർക്കാറില്ല. ന കർത്തൃത്വം ന കർമാണി ലോകസ്യ ത്രിജാതി പ്രഭു ന കർമ്മഫല സംയോഗം സ്വഭാവസ്തു പ്രവർത്തതേ. അധ്യായം 5 ശ്ലോകം 14. നമ്മുടെ ഭൗതിക ശരീരത്തിൽ ഉള്ള ആത്മാവ് നവദ്വാരങ്ങളിലൂടെ പ്രവേശിക്കുകയും വസിക്കുകയും ചെയ്യുന്നു. ശരീരസ്ഥനായ ആത്മാവ് കർമ്മം ചെയ്യുന്നില്ല, കർമ്മഫലങ്ങൾ ഉണ്ടാക്കുന്നില്ല, കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നില്ല. പ്രകൃതിയിലെ ത്രിഗുണങ്ങൾക്ക് കാരണം മനസ്സ്, ബുദ്ധി എന്നിവയ്ക്ക് ശക്തി പകരുന്ന ആത്മാവാണ്. മനസ്സിനും ബുദ്ധിക്കും ഇന്ദ്രിയങ്ങൾക്കും ശക്തി പകരുന്നത് ആത്മാവാണ്. ആരാണോ കർത്തൃസുഖത്തെ ഉപേക്ഷിക്കുന്നത് അവർ സുഖത്തോടെ ഭൗതിക പ്രകൃതിയിൽ ജീവിക്കുന്നു. പൂർണ്ണമായ കൃഷ്ണാവബോധത്തോടെ നമുക്ക് ഇന്ദ്രിയ സുഖങ്ങളെ നിയന്ത്രിക്കാനായി സാധിക്കും. ദേവി ഹേഷ്യ ഗുണമയി മമ മായ സുരത്യയ മാമേവ പ്രപദ്യന്തേ മായമേതാം തരന്തിതേ. അധ്യായം 7 ശ്ലോകം 14. 3 പ്രകൃതി ഗുണങ്ങൾ അടങ്ങിയ ഭഗവാന്റെ ദിവ്യശക്തിയെ അതിജീവിക്കുക എളുപ്പമല്ല. അസുരന്മാരും നരാധവന്മാരും മൂഢന്മാരും
ദുഷ്കൃതികളുമാണ് മായയിൽ അകപ്പെടുക. ആരാണോ ഭഗവാനായി സ്വയം സമർപ്പിക്കുന്നത് അവർക്ക് ഭഗവാന്റെ ദിവ്യശക്തിയെ അതിജീവിക്കുവാൻ നിഷ്പ്രയാസം സാധിക്കും. ഇവിടെ ദിവ്യശക്തി എന്ന് ഉദ്ദേശിക്കുന്നത് മോഹമായയാണ്. എങ്ങനെയാണോ സൂര്യന്റെ തേജസ് ഇരുട്ടിന്റെ മറ നീക്കി പുറത്തു വരുന്നത്, അതുപോലെ തന്നെ നമ്മുടെ അജ്ഞതയുടെ മറ നീക്കി ഭഗവാന്റെ പാദപത്മങ്ങൾ സ്വയം സമർപ്പിക്കാനാണ് ഭഗവാൻ ഇവിടെ ഉപദേശിക്കുന്നത്. പ്രകൃതിം പുരുഷൻ ചൈവ വിദ്യാനാദി വികാരാംശ ഗുണാംശൈവ വിദ്ധി പ്രകൃതി സംഭവാൻ. അധ്യായം 13 ശ്ലോകം 20. ഭൗതിക പ്രകൃതിയും ജീവജാലങ്ങളും അനാദികളാണ്. ഭൗതിക പ്രകൃതിയിൽ നിന്ന് ഉത്ഭവിച്ചവയാണ് ഇവയെല്ലാം. അവയുടെ വിഭിന്ന രൂപങ്ങളും ത്രിഗുണങ്ങളും ഇവയിൽ നിന്നാണ് വരുന്നത്. കാര്യകാരണ കർത്തൃത്വേ ഹേതു പ്രകൃതി രുച്യതേ പുരുഷ സുഖദുഃഖാനാം ഭോക്തൃത്വേ ഹേതുരച്യതേ. ഭൗതികങ്ങളായ എല്ലാ കാര്യകാരണങ്ങൾക്കും ഹേതു പ്രകൃതിയാണെന്നും ഈ ലോകത്ത് വിവിധ സുഖദുഃഖങ്ങൾക്ക് ഹേതു ജീവസത്തയാണെന്നും പറയപ്പെടുന്നു. പുരുഷപ്രകൃതി സ്മാഹിഭുക്തേ പ്രകൃതിജാൻ ഗുണാൻ കാരണം ഗുണസംഗോ അസ്യ അസദ്യോ നിജന്മസു. അധ്യായം 13 ശ്ലോകം 22. ഭൗതിക പ്രകൃതിയിൽ ജീവാത്മാവ് പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുഭവിച്ചുകൊണ്ടുള്ള ജീവിത രീതി കൈക്കൊള്ളുന്നു. ഭൗതിക പ്രകൃതിയുമായുള്ള സമ്പർക്കത്തിലാണിത്. നല്ലതും ചീത്തയുമായുള്ള യോനികളിൽ നിന്ന് ജീവൻ പിറവിയെടുക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. സാവിത്രി മാതാജി വന്നിട്ടില്ല. ഹരേ കൃഷ്ണ. ഇനി ആരെങ്കിലും ഈ ഗ്രൂപ്പിലുള്ളവരിൽ ഈ പ്രസന്റേഷൻ ചെയ്യാനുള്ളവരായിട്ടുണ്ടോ? ടോപ്പിക് കിട്ടാത്തവരായിട്ട്? പ്രദീപ് മാതാജി എല്ലാം ചെയ്തതാണ് കഴിഞ്ഞ തവണ. ഇനി നമുക്ക് നാളത്തെ ക്ലാസ്സിൽ ആരെല്ലാം പുതിയ പ്രസന്റേഷൻ ചെയ്യുന്നുണ്ട്, അതായത് ഓപ്പൺ ബുക്ക് ആരെല്ലാം ചെയ്ത് കഴിഞ്ഞു ഇതുവരെ? ശ്രീജ മാതാജി എഴുതി കഴിഞ്ഞോ? ഇല്ല മാതാജി, ഹരേ കൃഷ്ണ, കഴിഞ്ഞിട്ടില്ല. നാളെ എഴുതിയിട്ടില്ല അല്ലെ? ചെയ്തിട്ടില്ല. നാളെ ആരെങ്കിലും ചെയ്യുന്നുണ്ടോ, വായിക്കുന്നുണ്ടോ? ഞാൻ ചെയ്യാം നാളെ. ഉണ്ണികൃഷ്ണൻ പ്രഭു എഴുതി കഴിഞ്ഞോ? ഉണ്ണികൃഷ്ണൻ പ്രഭു വായിക്കുന്നുണ്ട്. പിന്നെ നോക്കാം, നമുക്ക് നാളത്തെ ക്ലാസ് അറ്റൻഡ് ചെയ്യാം. എന്നിട്ട് ആരെങ്കിലും എഴുതി കഴിഞ്ഞവരുണ്ടെങ്കിൽ വായിക്കൂ. അപ്പൊ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെയല്ല, ഇതില് ശ്ലോകത്തിന്റെ നമ്പർ തന്നിട്ട് അതിനനുസരിച്ച് വ്യാഖ്യാനം നോക്കിയിട്ട് എഴുതാൻ പറഞ്ഞിരുന്നു. ഇപ്പോൾ ഓപ്പൺ ബുക്ക് എസ്സേയിൽ നിങ്ങൾക്ക് പ്രത്യേകമായിട്ടുള്ള ഒരു സബ്ജക്റ്റ് ആണ് തരുന്നത്. അത് ഭഗവത്ഗീതയിൽ നിന്ന് പറഞ്ഞിട്ടുണ്ട് ഇതില് അധ്യായം നോക്കിയിട്ട് എഴുതാനായിട്ട്. എന്നാലും നിങ്ങൾ ശ്ലോകങ്ങളും അതിന്റെ ഭാവാർത്ഥം പിന്നെ പ്രഭുപാദരുടെ വ്യാഖ്യാനത്തെ നിങ്ങൾ പരാമർശിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അതിലെ പ്രഭുപാദരുടെ വ്യാഖ്യാനം ഉദ്ധരിച്ചുകൊണ്ട് നിങ്ങൾ എസ്സേ എഴുതണം. കാരണം പ്രഭുപാദർ ഇങ്ങനെയെല്ലാം പറഞ്ഞിരിക്കുന്നു. ചില ശ്ലോകങ്ങൾക്ക് വ്യാഖ്യാനത്തിലെ പ്രഭുപാദര് ചിലപ്പോൾ ഉപനിഷത്തിലെ കോട്ടിങ്ങുകൾ എല്ലാം കൊടുത്തിട്ടുണ്ടാകും. അതെല്ലാം നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതെല്ലാം ഉദ്ധരിച്ചുകൊണ്ട് നിങ്ങൾക്ക് എസ്സേ എഴുതാം. അങ്ങനെ ഒരു നല്ല ഭംഗിയായിട്ട് എസ്സേ എഴുതാനായിട്ട്. കാരണം വിഷയം നമ്മൾ പ്രധാനമായിട്ട് നോക്കണം. വിഷയം എന്താണ് എന്ന് പ്രധാനം നോക്കിയിട്ട് അതിനെ പരാമർശിച്ചുകൊണ്ട് അത് വരുന്ന ശ്ലോകങ്ങളും അതിന്റെ അർത്ഥങ്ങളും എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമ്മൾ ഒരു നല്ല ഭംഗിയായിട്ടുള്ള ഒരു എസ്സേ എഴുതി ഉണ്ടാക്കുക. അധികം നീട്ടണ്ട, 2-3 പേജുകൾ അത്രമാത്രം മതി. പക്ഷെ എന്നാലും എല്ലാം ഉൾക്കൊണ്ടിരിക്കണം. അത് പ്രത്യേകം നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കണം. അപ്പോൾ ഈ നാളെ പറ്റിയില്ലെങ്കിലും അടുത്ത ആഴ്ചത്തേക്കാണെങ്കിലും നിങ്ങൾ എഴുതി കൊണ്ടുവരിക. പിന്നെ നാളെ എഴുതി കഴിഞ്ഞവർക്ക് നാളെ വായിക്കാം. വേറെ എന്തെങ്കിലും സംശയങ്ങളുണ്ടോ? ഇപ്പോൾ എക്സാമ്പിൾ ആയിട്ട് ഭഗവത്ഗീത,
ഭഗവത്ഗീത 4-ാമത്തെ അധ്യായത്തിൽ 5 മുതൽ 9 വരെയുള്ള ശ്ലോകങ്ങളും ഭാവാർത്ഥങ്ങളും പരാമർശിച്ച് കൃഷ്ണന്റെ ജനനത്തിന്റെയും പ്രവർത്തികളുടെയും സ്വഭാവവും ഉദ്ദേശവും നിങ്ങളുടെ സ്വന്തം വാക്കുകളിൽ വിശദീകരിക്കുക. ഇപ്പൊ 4-ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നുണ്ട് ഭഗവാൻ എന്തിനായി കൊണ്ട് അവതരിക്കുന്നു. അതായത് ഇവിടെ അധർമ്മം തഴച്ചു വളരുകയും ധർമ്മത്തിന് ഗ്ലാനി സംഭവിക്കുകയും എല്ലാം ചെയ്യുമ്പോൾ യുഗം തോറും ഞാൻ അവതരിക്കുന്നു എന്ന് ഭഗവാൻ പറയുന്നു. അപ്പോൾ ഭഗവാന്റെ ജനനത്തിന്റെ അല്ലെങ്കിൽ അവതാരത്തിന്റെ ഉദ്ദേശം, പിന്നെ പ്രവർത്തികൾ, ഭഗവാൻ എങ്ങനെയാണ് പ്രവർത്തികൾ ചെയ്യുന്നത്, അത് അടുത്ത ശ്ലോകങ്ങളിലായിട്ട് ഭഗവാൻ പറയുന്നുണ്ട്. കാരണം ഭഗവാൻ കർമ്മം ചെയ്യുന്നുണ്ടെങ്കിലും ആ കർമ്മത്തിന്റെ ഫലമൊന്നും ഭഗവാനെ ബാധിക്കുന്നില്ല എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. പിന്നെ ഭഗവാൻ ആ പ്രവർത്തികൾ ചെയ്യുന്നതിന്റെ എപ്പോൾ അതിന്റെ സ്വഭാവം, അതിന്റെ ഉദ്ദേശം, ഇതെല്ലാം ആ ശ്ലോകങ്ങളിലൂടെ മാത്രം എടുക്കുകയല്ല, പ്രഭുപാദർ അതിൽ ഭാവാർത്ഥത്തിൽ വിശദമായിട്ട് എഴുതിയിട്ടുണ്ട്. ഭഗവാൻ അധർമ്മം തഴച്ചു വളരുകയാണെങ്കിൽ അധർമ്മത്തെ അല്ലെങ്കിൽ അധർമ്മികളെ ഇല്ലാതാക്കാനായിട്ട് ഭഗവാൻ സ്വയം അവതരിക്കണമെന്നില്ല. കാരണം ഭൗതിക പ്രകൃതി വളരെ ശക്തമാണ്. അധർമ്മികളെ ഇല്ലാതാക്കാൻ ഭൗതിക പ്രകൃതിയുടെ പ്രവൃത്തികൾ തന്നെ മതിയാകും. പക്ഷെ ഭഗവാൻ അവതരിക്കുന്നത്, ഭഗവാൻ പറയുന്നുണ്ട് ഭക്തന്മാരെ രക്ഷിക്കുവാനായിട്ട്, ഭക്തന്മാരുടെ മനസ്സിന് സമാധാനം ഉണ്ടാക്കാനായിട്ട് ഭഗവാൻ അവതരിക്കുന്നു യുഗം തോറും. അപ്പോൾ അതാണ് പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ നമ്മൾ പ്രഭുപാദരുടെ ഭാവാർത്ഥത്തിൽ നിന്ന് സ്വയം മനസ്സിലാക്കി നല്ല ഒരു എസ്സേ എഴുതുന്നു. ഹരേ കൃഷ്ണ. എന്തെങ്കിലും സംശയങ്ങളുണ്ടോ അതിനെ കുറിച്ച്? ഇല്ല. ശരി. അപ്പോൾ വേറൊന്നും ചോദിക്കാനും പറയാനും ഒന്നുമില്ല. അപ്പൊ നാളെ പറ്റുന്നവരെല്ലാവരും നാളെ എഴുതിക്കൊണ്ട് വരിക, നമുക്ക് വായിക്കാം. അല്ലെങ്കിൽ അടുത്ത ആഴ്ച. അപ്പോൾ ഈ പ്രസന്റേഷനും കൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉപദേശാമൃതം, അതായത് 3rd ലെവലിന്റെ പുസ്തകം ആദ്യം ആരംഭിക്കുകയാണ്. ഉപദേശാമൃതം മുതൽ. ഹരേ കൃഷ്ണ. മാതാജി എന്തിനാണ് പ്രസന്റേഷൻ എഴുതാനാണോ മാതാജി ചോദിച്ചത്? യെസ് മാതാജി, അതെ. പ്രസന്റേഷന്റെ ടോപ്പിക് ഇപ്പോ ഒരു പ്രസന്റേഷൻ കഴിഞ്ഞു. ഞാൻ 2 ടോപ്പിക്കും കൂടെ മാതാജിക്ക് അയച്ചു തരാം. ഓക്കെ. അത് രണ്ടിനും പറ്റാവുന്നത് പോലെ ഒരാഴ്ച പോരെ മാതാജിക്ക്? മതി മാതാജി. 2 തരത്തിലുള്ള പ്രസന്റേഷൻ ഉണ്ട്. ഒന്ന് ടോപ്പിക് തന്നിട്ട്, മറ്റേത് ഓപ്പൺ ബുക്ക് എസ്സേ, ഓപ്പൺ ബുക്ക് പുസ്തകത്തിൽ നിന്ന് തന്നെ എഴുതിയെടുക്കണം. 2 ഞാൻ അയച്ചു തരാം മാതാജി. ഹരേ കൃഷ്ണ. ഓക്കെ മാതാജി, ഹരേ കൃഷ്ണ.